हरे कृष्णा। हरे कृष्णा। प्रणाम माता जी। हरे हरे कृष्ण प्रणाम माता जी। कृष्णा प्रणाम। ओम अज्ञानतिमिरन्दस्य नानाञ्जनाशलाकया चक्षुरुन्मीलितं तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितमेन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुन् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्त काञ्चन गौरङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശിശുരാധ ഗോവിന്ദ് ഇസ്കോൺ മേഖലയുടെ ശ്വാസാകൃതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുകുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ ഗുരോ മന്മഹാദന मन्निष्ठारगमध्यानमोस्तुते। ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की श्री प्रभात की श्रीमद् ഭാഗവതം സ്കന്ധം 1 അധ്യായം 18. പരീക്ഷിത് മഹാരാജാവ് ബ്രാഹ്മണകുമാരനാൽ ശപിക്കപ്പെടുന്നു. ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നോ ഭവാൻ വൈ ഭഗവത് പ്രധാനോ മഹത്തമൈകാന്തപരായണസ്യ ഹരേരുദാരം ചരിതം വിശുദ്ധം ശുശ്രൂഷതാം नो വിദുനോതു വിദ്വൻ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മാതാജി ചൊല്ലട്ടെ. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലട്ടെ. ചൊല്ലിത്തരാം, എന്നിട്ട് ചൊല്ലാം. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നോ ഭവാൻ വൈ ഭഗവത് പ്രധാനോ തന്നോ ഭവാൻ വൈ ഭഗവത് ഭക്തമൈകാന്തപരായണസ്യ ഹരേരുദാരം ചരിതം വിശുദ്ധം ഹരേരുദാരം ചരിതം വിശുദ്ധം ചരിതം ഹരേ കൃഷ്ണ. ആകയാൽ നമ്മെ കുറിച്ച് ഭവാൻ വൈ തീർച്ചയായും ഭഗവത് പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി പ്രധാന മുഖ്യമായും മഹത്തമ എല്ലാ ശ്രേഷ്ഠാത്മാക്കളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ സർവശ്രേഷ്ഠൻ ഏകാന്ത മുഴുവനായി പരായണസ്യ അഭയകേന്ദ്രമായ ഹരേഹേ ഭഗവാന്റെ ഉദാരം നിഷ്പക്ഷമായ ചരിതം പ്രവർത്തനങ്ങൾ കർമ്മങ്ങൾ വിശുദ്ധം അതീന്ദ്രിയം ശുശ്രൂഷത സ്വീകാര്യക്ഷമതയുള്ളവർ ഞങ്ങളോട് വിദുനോദു ദയവായി വിശദീകരിക്കുക. വിദ്വാൻ ഹേ പണ്ഡിത. വർത്തനം ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാത്തിച്ചേ. അല്ലയോ സൂത ഗോസ്വാമി, അങ്ങയുടെ സേവനത്തിന്റെ ആധാരം മുഖ്യ പൊരുൾ പരമദിവ്യോത്തമ പുരുഷനാണ്. ആകയാൽ അങ്ങ് പണ്ഡിതനും ശുദ്ധ ഭഗവത് ഭക്തനുമാകുന്നു. അക്കാരണത്താൽ ഭൗതിക ബോധത്തിനതീതമായ അദ്ദേഹത്തിന്റെ സർവാതിശയവും ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ ലീലകളെ കുറിച്ച് ദയവായി ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നാലും. അവിധമുള്ള സന്ദേശങ്ങൾ ശ്രവിക്കുവാൻ ഞങ്ങൾ അത്യന്തം ഉത്സുകരാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് സൂത ഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാര് പറയുന്ന കാര്യമാണ് അല്ലെ.
നമ്മള് ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സംബന്ധിച്ച് എങ്ങനെയാണ് നമ്മൾ ലൈഫ് മാനുവൽ എന്ന് പറയാറുണ്ട് അല്ലെ? എങ്ങനെ ഒരു ജീവിതം ജീവിക്കണം എന്നുള്ളതിനുള്ള ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ആയിട്ടാണ് ഭഗവത്ഗീത പറയുന്നത്. അതിന്റെ പ്രാക്ടിക്കൽ നോളജ് ആണ് എന്ത് ഭാഗവതം എന്ന് പറയുന്നത്. ഇപ്പോ 4-ാമത്തെ അധ്യായത്തില് 34-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? എങ്ങനെയാണ് ഗുരുവിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കേണ്ടത് അല്ലെ? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദീക്ഷ്യന്തിതേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ശൗനകാദി മഹർഷിമാരെ സൂത ഗോസ്വാമിയെ തങ്ങളുടെ ഗുരുവായിട്ട് സ്വീകരിച്ചുകൊണ്ട് വ്യാസാസനത്തിലെത്തി ഭാഗവതം ശ്രവിക്കുകയാണ് അല്ലെ? അങ്ങനെ സൂത ഗോസ്വാമിയോട് പറയുകയാണ്, അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞു, അദ്ദേഹത്തിന് എല്ലാ അറിവും ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ശരിയായിട്ടുള്ള ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു ആചാര്യൻ തന്നെയാണ് സൂത ഗോസ്വാമി എന്നൊക്കെ പറയാണ്. ഇവിടെ പറയാണ് എന്താണ്? അല്ലയോ സൂത ഗോസ്വാമി, അങ്ങയുടെ സേവനത്തിന്റെ ആധാരം ഒക്കെ പൊരുൾ പരമദിവ്യോത്തമ പുരുഷൻ. ഇപ്പൊ ഭഗവാനെ പരിപൂർണ വിശ്വാസത്തോടു കൂടി ഭഗവാനെ സേവനം ചെയ്യുന്ന ആളാണ് സൂത ഗോസ്വാമി. ആകയാൽ അങ്ങ് പണ്ഡിതനും ശുദ്ധ ഭഗവത് ഭക്തനുമാകുന്നു. അങ്ങക്ക് ഒരു ഗുരു ആകാനുള്ള യോഗ്യത ഉണ്ടല്ലേ? പണ്ഡിതനാണ്. കേൾക്കണില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി. ഇല്ല മാതാജി, ഒരു ഫോണില്ല. ഫോണില്ല. ഇപ്പൊ വരും. ഓക്കെ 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 ഓക്കെ. ഹരേ കൃഷ്ണ. സോറി, ഞാൻ ഒരു കോളിലായി പോയി. കോള് വന്നത് മാതാജി പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു. ഹരേ കൃഷ്ണ. ആകയാൽ അങ്ങ് പണ്ഡിതനും ശുദ്ധ ഭഗവത് ഭക്തനും ആകുന്നു. അക്കാരണത്താൽ ഭൗതിക ബോധത്തിന് അതീതമായ അദ്ദേഹത്തിന്റെ സർവാതിശയവും ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ ലീലകളെ കുറിച്ച് ദയവായി ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നാലും. ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, പണ്ഡിത ശ്രേഷ്ഠനാണ്. ഈ കാരണത്താല് ഭൗതിക ബോധത്തിന് അതീതമായ, അതായത് ഭൗതികതയിൽ ഇല്ലാത്ത ഭഗവാൻ ആരാണ്? അതീന്ദ്രിയനാണ് അല്ലെ? ഭഗവാന്റെ സർവാതിശയവും ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ ലീലകളെ കുറിച്ച് ദയവായി ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നാലും. നിർത്തുകയാണ് ഇവിടെ. പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞാൽ എല്ലാം പറഞ്ഞു തന്നു അല്ലെ? ഒരുവിധം എല്ലാം ഞാൻ പറഞ്ഞു തന്നു എന്ന് പറഞ്ഞു സൂത ഗോസ്വാമി. അതിന് മറുപടി ആയിട്ടാണ് കഴിഞ്ഞ കുറച്ച് ശ്ലോകങ്ങളിലായിട്ട് ശൗനകാദി മഹർഷിമാര് മറുപടി പറയുന്നത്. അപ്പൊ അങ്ങ് പണ്ഡിത ശ്രേഷ്ഠനാണ്, ഭഗവാന്റെ ശുദ്ധഭക്തനാണ്, ഭഗവാന്റെ സേവന നിരതനായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കുറിച്ച് എല്ലാം പറഞ്ഞു തരാൻ യോഗ്യതയുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ സർവാതിശയവും ആത്മജ്ഞാനപരവുമായ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് നമുക്ക് വിശദീകരിച്ചു തന്നാലും അവിധമുള്ള സന്ദേശങ്ങൾ ശ്രവിക്കുവാൻ ഞങ്ങൾ അത്യന്തരം ഉത്സുകരാണ്. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്ന കഥകളും ലീലകളും ഗുണങ്ങളും ഒക്കെ കേൾക്കാൻ ഞങ്ങള് വളരെ ഔത്സുക്യത്തോടു കൂടി ഇവിടെ ഇരിക്കുകയാണ് എന്ന് പറയാണ് ശൗനകാദി മഹർഷിമാർ. വർത്തമേസി ഭക്തി വേദാന്ത സമീക്ഷ പ്രഭാത്തിച്ച്. അപ്പൊ ഈ ഒരു ശ്ലോകങ്ങളിലൂടെയൊക്കെ, അതായത് ഈ സൂത ഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാർ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളത് നമുക്ക് പ്രാക്ടിക്കൽ നോളജ് ആണ് തരുന്നത്. ഒരു ശിഷ്യൻ എങ്ങനെയാണ് ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിക്കുന്നത്. ഭാവാർത്ഥം ഭക്തി വേദാന്ത സമീക്ഷ പ്രഭാത്തിച്ച്. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ശ്രേഷ്ഠാത്മാവിന് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ എന്ന ഒരേ ഒരു സേവന വിഷയവും ഒരേ ഒരു ആരാധ്യ പൊരുളുമേ ഉണ്ടായിരിക്കാവൂ. അത്തരം അതീന്ദ്രിയ വിഷയങ്ങളുടെ ശ്രോതാക്കൾ നിശ്ചയമായും ഭഗവാനെ കുറിച്ച് ശ്രവിക്കാൻ ജിജ്ഞാസ ഉള്ളവരായിരിക്കുകയും വേണം. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്തേ ഉള്ളൂ ആഗ്രഹം? ഭഗവാൻ എന്ന ഒറ്റൊരു വിഷയം അല്ലെ, അതിൽ മാത്രമേ താല്പര്യം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് കേൾക്കാനും എന്താണ് ആഗ്രഹമുള്ളത്? ഭഗവാനെ കുറിച്ച് തന്നെയാണ് അല്ലെ? ആ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ചാണ് അവർക്ക് കേൾക്കാനും താല്പര്യം. അപ്പൊ അങ്ങനെ ശ്രവിക്കാൻ ജിജ്ഞാസ ഉള്ളവരായിരിക്കണം ഭഗവാന്റെ ഭക്തന്മാര്. അത്തരം ഒരു കൂട്ടുകെട്ട് സാധ്യമാകുമ്പോൾ, അതായത് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും അല്ലെ, ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനും സാധിക്കുള്ളൂ. മറ്റൊരു ഭക്തന് മാത്രമേ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ഒരു കൂട്ടുകെട്ട് സാധ്യമാകുമ്പോൾ, അതായത് യോഗ്യരായ ധർമ്മോപദേശകനും യോഗ്യരായ ശ്രോതാക്കളും കൂടി ചേരുമ്പോൾ അത് അതീന്ദ്രിയവും ആത്മജ്ഞാനപരമായ ധർമ്മോപദേശങ്ങൾ നൽകുവാൻ ഉള്ള അത്യന്തം ഹിതകരമായ വേദിയാകുന്നു. ഇവിടെ നൈമിഷാരണ്യത്തിൽ വെച്ചാണ് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുന്നത്. അപ്പോ പറയുന്ന ആൾക്കും ഭഗവാനെ കുറിച്ച് പറയാനേ താല്പര്യമുള്ളൂ.
കേൾക്കുന്നയാൾക്കും ഭഗവാനെ കുറിച്ച് മാത്രമേ കേൾക്കാൻ താല്പര്യമുള്ളൂ. ഇങ്ങനെയുള്ള ഒരു കൂട്ടുകെട്ടാകുമ്പോ അത് എന്തായി മാറുന്നു? അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ ധർമ്മോപദേശങ്ങൾ നൽകുവാനുള്ള അത്യന്തം ഹിതകരമായ വേദി. അവർ എവിടെ ഇരിക്കുന്നു ആ വേദി എന്താണ്? ഇങ്ങനെയുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആത്മജ്ഞാനപരമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകാൻ ഉചിതമായിട്ടുള്ള വേദിയായി അത് മാറുന്നു. ജീവിത വൃത്തിക്കായി ഭാഗവതം പ്രഭാഷണം നടത്തുന്നവനും ലൗകിക ചിന്തകളിൽ അമഗ്നരായ ശ്രോതാക്കളും അവണ്ണമുള്ള ധർമ്മോപദേശങ്ങളിൽ നിന്നും യഥാർത്ഥ പ്രയോജനം ലഭിക്കുന്നില്ല. അപ്പോ എങ്ങനെയാവുന്നില്ല? ഇത് രണ്ടു കൂട്ടരും ഇവിടെ എന്താണ്? രണ്ടു കൂട്ടരും ഭൗതിക മാലിന്യങ്ങളിലുള്ളവരാണ്. അതായത് ഭാഗവതം പ്രഭാഷിക്കുന്നവർക്ക് എന്താണ് ആവശ്യം? അതുകൊണ്ട് സാമ്പത്തികമായ പുരോഗതി, അല്ലെ, വലിയ എമൗണ്ട് റിവാർഡ് വേണം, അല്ലെങ്കിൽ അതിന് ദക്ഷിണയായിട്ട് അല്ലെങ്കിൽ അതിന് വരുമാനമായിട്ട് അവർക്ക് വലിയ എമൗണ്ട് വേണം, അല്ലെ, വലിയൊരു പൈസ കിട്ടണം എന്ന് ആഗ്രഹിച്ച് ഭാഗവതം പ്രഭാഷണം ചെയ്യുന്നയാളും അതുപോലെ കേൾക്കുന്ന വ്യക്തി എന്താണ്? ഒരു അരമണിക്കൂർ ഇവിടെ ഒരു ഭാഗവത സപ്താഹം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു അരമണിക്കൂർ ഇരുന്നിട്ട് പോകാം, അത് കഴിഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അവര് വരിക, അല്ലെ. ഓരോരുത്തരും ഇങ്ങനെ വന്നും പോയും കുറച്ച് പേരുണ്ടാവും. ഭാഗവതം സപ്താഹമൊക്കെ ഉള്ള നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, വന്നും പോയും കുറച്ച് പേരുണ്ടാവുകയാണ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും എന്താണ്? തിരക്കുണ്ട്. പിന്നെ ജോലിക്ക് പോകാനുണ്ട്, അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വിടാനുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം മഗ്നരാണ്. അങ്ങനെയുള്ള ശ്രോതാക്കളും അതുപോലെ പ്രഭാഷിക്കുന്ന ആളും എന്താണ്? അവണ്ണമുള്ള ധർമ്മോപദേശങ്ങളിൽ നിന്നും യഥാർത്ഥ പ്രയോജനം ലഭിക്കുന്നില്ല. അത്തരത്തിലുള്ള സപ്താഹ വായന അല്ലെങ്കിൽ ശ്രവണത്തിൽ നിന്ന് നമുക്ക് യഥാർത്ഥത്തിലുള്ള പ്രയോജനം ലഭിക്കുന്നില്ല. കുടുംബം പുലർത്താനായി ഈ ഭാഗവത പ്രഭാഷണം തൊഴിലായി സ്വീകരിക്കുന്നവർ ഭാഗവത സപ്താഹം എന്ന പ്രകടനം നടത്തുന്നു. ലൗകികമായ അഭിമതമുള്ള ഭാഗവത ശ്രോതാക്കൾ അത്തരം ഭാഗവത സപ്താഹ ധർമ്മോപദേശങ്ങൾ ശ്രവിക്കുന്നത് ചില ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോ എല്ലാറ്റിലും എന്താണ്? ഫലശ്രുതി ഉണ്ടാവും, അല്ലെ. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ഭാഗവത സപ്താഹത്തിന്റെ ഒരു നോട്ടീസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഈ ഒരു പോർഷൻ കേട്ട് കഴിഞ്ഞാല് നിങ്ങൾക്ക് എന്താണ്? ഭൗതികമായ ഐശ്വര്യങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടും, അല്ലെങ്കിൽ സത്സന്താനങ്ങളെ കിട്ടും, അല്ലെ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതിന്റെ ഫലശ്രുതി കൊടുക്കാറുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കേൾക്കുന്ന ആൾക്കും എന്താണ് ആഗ്രഹമുള്ളത്? ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങൾ വേണം എന്നാണ് ആഗ്രഹം. അതായത് മതനിഷ്ഠയുടെ പേരിലോ ധനം, ഇന്ദ്രിയാസ്വാദനം അല്ലെങ്കിൽ മോക്ഷം ആഗ്രഹിച്ചോ മാത്രമാകുന്നു. അപ്പൊ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. കേൾക്കുന്നയാളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? മതനിഷ്ഠയുടെ പേരിലോ, അതായത് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം, ഞാൻ ഈ ഒരു ഹിന്ദു മതത്തിലാണ്, അല്ലെങ്കിൽ എനിക്ക് ഇതിൽ വലിയ താല്പര്യമുണ്ട്, അതൊരു ബോധിപ്പിക്കൽ മാത്രമാണ്. അല്ലെങ്കിൽ പിന്നെ ധനം വേണം, അല്ലെങ്കിൽ ഇന്ദ്രിയാസ്വാദനം വേണം, അല്ലെങ്കിൽ മോക്ഷം വേണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുമായിട്ടാണ് ആളുകൾ ഇങ്ങനെയുള്ള സപ്താഹങ്ങൾ കേൾക്കാൻ വരുന്നത്. അപ്രകാരമുള്ള ഭാഗവത ധർമ്മോപദേശങ്ങൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ഭൗതിക ചിന്തകളാൽ മലിനമാക്കപ്പെട്ട അവബോധത്തിൽ നിന്നും നിർമുക്തമല്ല. അപ്പോൾ അത് ശ്രവിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് ഭഗവാനെ കുറിച്ചാണെങ്കിലും അതിൽ നിന്ന് നമുക്ക് പൂർണ്ണമായ പ്രയോജനം ലഭിക്കില്ല. പൂർണ്ണമായിട്ട് നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് മുക്തനാവാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ടാർഗറ്റ് എന്താണ്? രണ്ടു കൂട്ടരുടെയും ടാർഗറ്റ് എന്താണ്? ഒരാൾക്ക് പണം ഉണ്ടാക്കണം, അല്ലെ. അതായത് ഭാഗവതം പ്രഭാഷിക്കുന്നയാളിന് ഭൗതികമായ സമ്പത്ത് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമാണ്, അല്ലെ. എന്റെ വീട്ടിലുള്ളവർക്ക് സുഖവും സന്തോഷവും കൊടുക്കാനുള്ള വരുമാനം ഞാൻ ഇതിലൂടെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അവബോധം എന്താണ്? ഭൗതിക മാലിന്യം ഉള്ളതാണ്. ഇത് കേൾക്കുന്നയാൾക്കോ അവർക്കും ആഗ്രഹം എന്താണ്? നല്ല ഭാര്യ കിട്ടണം, അല്ലെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടണം, ഇഷ്ടം പോലെ സമ്പത്ത് ഉണ്ടാവണം, ഒന്നുമില്ലെങ്കിൽ മോക്ഷമെങ്കിലും കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചു കൊണ്ടാണ് അവരിത് കേൾക്കുന്നത്. അപ്പൊ രണ്ടു കൂട്ടർക്കും ഭൗതികമായ ആവശ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നിർമുക്തമാക്കപ്പെടുന്നില്ല. അതേസമയം നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്കും ശ്രീ സൂതഗോസ്വാമിക്കും മധ്യയുള്ള ധർമ്മോപദേശങ്ങൾ അഥവാ സംഭാഷണങ്ങൾ തീർത്ഥം പരിശുദ്ധവും അതീന്ദ്രിയ തലത്തിലുള്ളവയുമാകുന്നു. അവിടെ ഭൗതിക നേട്ടം എന്ന ഉദ്ദേശ്യമേ ഇല്ല. അത്തരം പ്രതിപാദനങ്ങളിൽ ധർമ്മോപദേശകനും ശ്രോതാവും അതിരറ്റ ആനന്ദം അനുഭവിക്കുന്നു. ആകയാൽ അവർ ഭഗവാനെയും ഭഗവത് വിഷയങ്ങളെയും സംബന്ധിക്കുന്ന സംഭാഷണങ്ങളിൽ അനേകായിരം വർഷങ്ങൾ ഇടതടവില്ലാതെ മുഴുകിയിരുന്നു. അപ്പോ നമ്മളിവിടെ കാണുന്നു സൂതഗോസ്വാമിക്കും അതുപോലെ സൂതഗോസ്വാമിയിൽ നിന്നും ഭാഗവതം ശ്രവിക്കുന്ന ശൗനകാദി മഹർഷിമാർക്കും രണ്ടുപേർക്കും എന്തില്ല? രണ്ടു കൂട്ടർക്കും, അല്ലെ. ഒരുപാട് പേരുണ്ട് അവിടെ, ഒരുപാട് ആചാര്യന്മാർ ചേർന്നിരിക്കുന്ന ഒരു വേദിയായിരുന്നു. കേവലം രണ്ടു പേരല്ല അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ശൗനകാദി മഹർഷിമാർ എന്ന് പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഭൗതികമായ യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടായില്ല. അവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള താല്പര്യം ഉണ്ടായി.
അതുപോലെ സൂത ഗോസ്വാമിക്ക് ഭഗവാനെ കുറിച്ച് പറയാനുള്ള ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇടതടവില്ലാതെ 1000 വർഷങ്ങളോളം അവിടെ ഇരുന്ന് ഭാഗവതം ശ്രവിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ ഭാഗവത കഥകളിൽ മുഴുകിയിരിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ഇന്ന് ഭാഗവത സപ്താഹം 7 ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നു. മാത്രവുമല്ല, ഭാഗവത സപ്താഹം എന്ന പ്രദർശനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രഭാഷകനും ശ്രോതാക്കളും പതിവ് പോലെ ലൗകിക കാര്യങ്ങളിൽ പൂർവാധികം ശക്തിയോടെ വ്യാപരിക്കുന്നു. അവർക്ക് അപ്രകാരം പ്രവർത്തിക്കുവാൻ കഴിയുന്നതിന് കാരണം മുകളിൽ പ്രസ്താവിച്ച പോലെ പ്രഭാഷകൻ അഥവാ ധർമ്മോപദേശകൻ ഭഗവത് പ്രധാനനോ ശ്രോതാക്കൾ ശുശ്രൂഷതാമോ സ്വീകാര്യ ക്ഷമതയുള്ളവരോ അല്ലാത്തത് കൊണ്ടാണ്. അപ്പോ ഭാഗവതം മുഴുവൻ പ്രഭാഷിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവാൻ പാടില്ല? ശരിക്കും ഒരു ഭൗതികമായ താല്പര്യം ഉണ്ടാവും. ശരീരബോധത്തിലേ ആവരുത് ആ വ്യക്തി, അല്ലെ? ആ വ്യക്തി ശരിക്കും ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തിയിലേക്ക് വരണം. ഭാഗവതം പ്രഭാഷിക്കണമെങ്കിൽ, ഭഗവതം പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ വ്യക്തി എന്തായിരിക്കണം? ഒരു ശുദ്ധ ഭക്തനായിരിക്കണം. അപ്പൊ ഇന്ന് കാണുന്ന ഈ സപ്താഹങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവർ ചെയ്യണത്? ഇവര് കംപ്ലീറ്റ് ആയിട്ട് ചായ കുടിക്കും, കാപ്പി കുടിക്കും, എന്താണ് അവനവന്റെ കുടുംബകാര്യങ്ങൾ സംസാരിക്കും. ഇത് നമുക്ക് കാണാവുന്നതാണ്, അല്ലെ? ഭാഗവത സപ്താഹ വേദികളിൽ പോയി കഴിഞ്ഞാല് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് വായിക്കുന്ന സമയത്ത് ഇവര് ഭഗവാനെ കുറിച്ച് പറയും, അത് കഴിഞ്ഞാൽ ഇവര് പിന്നെ എൻഗേജ് ചെയ്യുന്നത് ലൗകികമായ വിഷയങ്ങളിലാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ആ ഉപദേശകൻ ഭഗവത് പ്രധാനനോ അതുപോലെ ആ ശ്രോതാക്കള് ഇത് സ്വീകരിക്കുന്ന ആളുകള് ശരിക്കും സ്വീകാര്യക്ഷമതയുള്ളവരോ അല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് മാറുന്നില്ല? ഈ ഭൗതിക മാലിന്യം മാറുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവതേ വാസുദേവായ സവൈ മഹാഭാഗവതഃ പരീക്ഷേത് യേനാപവർഗാഖ്യമതഭ്രബുദ്ധി ജ്ഞാനേന വയ്യാസകി ശബ്ദിതേന ഭേജേ ഖഗേന്ദ്ര പദമൂലം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാഭാഗവതഃ പരീക്ഷേത് യേനാപവർഗാഖ്യമതഭ്രബുദ്ധിഃ ജ്ഞാനേന വയ്യാസകി ശബ്ദിതേന ഭേജേ ഗഗേന്ദ്രധ്വജപാദമൂലം. ഹരേ കൃഷ്ണ. ഇവിടെ വരുന്ന എല്ലാവർക്കും, മിക്കവാറും എല്ലാവർക്കും ഭാഗവതം നന്നായിട്ട് വായിക്കാൻ അറിയുന്നുണ്ടാവും. പക്ഷെ ചിലരെങ്കിലും ഉണ്ടാവും അതിൽ 1-2 പേര്, അല്ലെ, ഭാഗവത ശ്ലോകം ശരിക്കും വായിക്കാൻ കിട്ടാതെ. എനിക്ക് തന്നെ അറിയാം, എന്റെ കൂടെ എല്ലാം പഠിച്ചവരൊക്കെ എന്റെ അടുത്ത് പറയാറുണ്ട്, എനിക്കറിയില്ല ശരിക്കും ഭാഗവതം ശരിക്കും വായിക്കാൻ കിട്ടാതെ. കാരണം ഒന്നാമത് അതിന്റെ അക്ഷരങ്ങൾ അങ്ങനെ ആയിരിക്കും, നമുക്ക് നാക്ക് വഴങ്ങണമെന്നില്ല. അപ്പൊ നമ്മള് കൂടെ ചൊല്ലുമ്പോ അത് വേഗത്തിൽ അത് ചൊല്ലാൻ കിട്ടുമായിരിക്കും. അതുകൊണ്ടാണ് ഞാനത് ചൊല്ലി തന്നിട്ട്, അപ്പൊ എല്ലാവർക്കും ചൊല്ലാലോ, അതിന്റെ പ്രയോജനം എല്ലാവർക്കും കിട്ടുമല്ലോ എന്ന് കരുതിയാണ്. ഈ ചൊല്ലാൻ അറിയുന്നവർക്ക് വീട്ടിലിരുന്നും ചൊല്ലാലോ, അപ്പൊ അവർക്ക് കൂടെ ചൊല്ലുകയും ചെയ്യാം. ഈ ചൊല്ലാൻ അറിയാത്തവർക്ക് അത് ചൊല്ലാൻ ഒരു എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റും. അപ്പൊ ഒരു പ്രാവശ്യമെങ്കിലും അവർക്ക് ഭാഗവതം ഉച്ചരിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൈ നിശ്ചയമായും മഹാഭാഗവത ഒന്നാന്തരം ഭക്തൻ പരീക്ഷിത് രാജാവ് ഏന ഏതാൽ അപവർഗ ആഖ്യം മോക്ഷത്തിന്റെ പേരിൽ അദഭ്ര സ്ഥിതമായ ബുദ്ധി നാനേന നാനത്താൽ വയ്യാസകി വ്യാസപുത്രന്റെ ശബ്ദിതേന പ്രകമ്പിപ്പിച്ചു ഭേജെ സ്വന്തമാക്കി ഗഗൈന്ദ്ര പക്ഷിരാജാവ് ഗരുഡൻ ധ്വജം പാദമൂലം ഉള്ളംകാൽ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ സൂത ഗോസ്വാമി, പക്ഷി രാജാവായ ഗരുഡന്റെ അഭയസ്ഥാനമായ ഭഗവാന്റെ പാതാരവിന്ദ പ്രാപ്തി സിദ്ധിച്ച പരീക്ഷിത് മഹാരാജാവിന്റെ മോക്ഷത്തിന് ഹേതുവായതും അദ്ദേഹത്തിന്റെ ദിശനാശക്തി ഏകീകൃതമായതുമായ ആ ഭഗവത് വിഷയങ്ങളെ കുറിച്ച് ദയവായി വിശദമാക്കി തന്നാലും ആ അതീന്ദ്രിയ വിഷയങ്ങളൊക്കെ വ്യാസദേവ സുതനായ ശ്രീ ശുകദേവ ഗോസ്വാമിയാൽ പ്രകമ്പിതമാകുന്നു. അപ്പോ ഇവിടെ നമ്മള് നേരത്തെ സൂത ഗോസ്വാമി ഒരുവിധം പറഞ്ഞു, അല്ലെ? ആദ്യം എന്ത് പറഞ്ഞു? പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ കർമ്മങ്ങൾ, അല്ലെ, ഈ കലിപുരുഷനെ കീഴടക്കിയതും അതുപോലെ എങ്ങനെയാണ് രാജ്യം ഭരിച്ചതെന്നും ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ വന്നപ്പോ പരീക്ഷിത് മഹാരാജാവ് മരണത്തിൽ ഒട്ടും വ്യാകുലനായിരുന്നില്ല, ഭയം ഉണ്ടായില്ല അദ്ദേഹത്തിന് എന്ന് പറയണ്ടായി, അല്ലെ? അങ്ങനെ അതും പറഞ്ഞു കൊടുത്തു. അതിന് ശേഷമാണ് പറയുന്നത്
ഞാൻ പരീക്ഷിത് മഹാരാജാവിനെ സംബന്ധിച്ച ഒട്ടുമുക്കാൽ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതിനുശേഷം ശൗനകാദി മഹർഷിമാര് അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഇപ്പൊ എന്താണ് പറയുന്നത്? ഇവിടെയാണ് അവര് ശൗനകാദി മഹർഷിമാരെ ബാക്കി കൂടെ കേൾക്കാനുള്ള താല്പര്യം പറയുന്നത്. എന്താ പറയുന്നത്? സ്വാമി പക്ഷി രാജാവായ ഗരുഡന്റെ അഭയസ്ഥാനമായ ഭഗവാന്റെ പാതാരവിന്ദ പ്രാപ്തി സിദ്ധിച്ച പരീക്ഷിത് മഹാരാജാവിന്റെ മോക്ഷത്തിന് ഹേതുവായതും. അപ്പൊ എങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവ് ഇത്രയും ധീരനായ രാജാവായിരുന്നു അല്ലെ? അതിനുശേഷം മരണത്തെ എങ്ങനെ അഭിമുഖീകരിച്ചു എന്നും പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന് ഭാഗവതത്തില് താല്പര്യം ഉണ്ടായത്? അദ്ദേഹത്തിന്റെ ദിഷണാശക്തി ഏകത്ര കേന്ദ്രീകൃതമായതുമായ ആ ഭഗവത് വിഷയങ്ങളെ കുറിച്ച് എങ്ങനെയാണ് ഭഗവത് കാര്യങ്ങളില് തന്റെ ബുദ്ധി, അതായത് രാജാവായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയാണ് ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തന്റെ ബുദ്ധിയെ കേന്ദ്രീകരിച്ചത്, ആ വിഷയങ്ങളെ കുറിച്ചൊക്കെ ദയവായി വിശദമാക്കി തന്നാലും. ആ അതീന്ദ്രിയ വിഷയങ്ങളൊക്കെ വ്യാസദേവനായ ശുകദേവ ഗോസ്വാമിയാൽ പ്രകമ്പിതമാകുന്നു. അതായത് ശുകദേവ ഗോസ്വാമിയാണ് ആർക്ക് ഉപദേശം കൊടുത്തിട്ടുള്ളത്? പരീക്ഷിത് മഹാരാജാവിന് അല്ലെ? അപ്പോ അങ്ങനെ ശുകദേവ ഗോസ്വാമിയാൽ നൽകപ്പെട്ടിട്ടുള്ള ഭഗവത് സംബന്ധിയായ ആ ജ്ഞാനം ഭഗവാനിൽ എങ്ങനെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പരീക്ഷിത് മഹാരാജാവ് പരിപൂർണ മുക്തി ആർജിച്ചത് എന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ് ഇവിടെ ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച് മോക്ഷമാർഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് മധ്യേ ചില തർക്കങ്ങളുണ്ട്. അപ്രകാരമുള്ള അതീന്ദ്രിയ വിദ്യാർത്ഥികൾ നിർവ്യക്തിഗതവാദികൾ എന്നും ഭഗവത് ഭക്തരെന്നും അറിയപ്പെടുന്നു. അപ്പൊ രണ്ടു കൂട്ടർക്കാണ് മോക്ഷം വേണ്ടത്. ഒന്ന് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ വിശ്വസിക്കുന്ന നിർവ്യക്തിഗതവാദികൾ, മറ്റൊന്ന് ഭഗവാനെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്. അങ്ങനെ രണ്ട് കൂട്ടരാണ്, ഒന്ന് നിർവ്യക്തിഗതവാദികളും ഒന്ന് ഭഗവത് ഭക്തരും. ഭഗവത് ഭക്തർ ഭഗവാന്റെ സർവാതിശയപരമായ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്നു. അതേസമയം നിർവ്യക്തിഗതവാദികൾ ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാന്തിപൂരത്തെ അഥവാ ശരീര തേജസ്സിനെ ആരാധിക്കുന്നു. വ്യാസദേവസുതനായ ശുകദേവ ഗോസ്വാമിയാൽ നൽകപ്പെട്ട ജ്ഞാനോപദേശങ്ങളാൽ പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ആർജിച്ചു എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. പ്രാരംഭത്തിൽ ശ്രീ ശുകദേവ ഗോസ്വാമിയും നിർവ്യക്തിഗതവാദിയായിരുന്നു എന്നും പിന്നീട് അദ്ദേഹം ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ ആകൃഷ്ടനായി എന്നും അങ്ങനെ അദ്ദേഹം ഒരു ഭക്തനായി തീർന്നു എന്നും ശ്രീമദ് ഭാഗവതം 2:1-9 അദ്ദേഹം സ്വയം സമ്മതിച്ചിരിക്കുന്നു. പരിപൂർണ ജ്ഞാനമുള്ള അത്തരം ഭക്തരെ മഹാഭാഗവതന്മാർ അഥവാ ഒന്നാം തരം ഭക്തർ എന്ന് വിശേഷിപ്പിക്കുന്നു. പ്രാകൃത, മധ്യമ, മഹാഭാഗവത എന്നിങ്ങനെ 3 തരം ഭക്തന്മാരുണ്ട്. അതായത് കനിഷ്ഠ, മധ്യമ, ഉത്തമ അല്ലെ, അങ്ങനെ 3 തരം ഭക്തന്മാരാണുള്ളത്. ഇതിൽ പറയുന്നു പ്രാകൃത ഭക്തന്മാര്, അതായത് അമ്പലത്തിൽ പോകും അല്ലെ, സത്വഗുണത്തിലായി, പക്ഷെ എന്താണ് ഭഗവാനിലോ ഗുരുവിലോ ഒന്നും വിശ്വാസം ഉണ്ടാവില്ല, അവരാണ് കനിഷ്ഠ ഭക്തന്മാര്. മധ്യമ ഭക്തന്മാർ എന്ന് പറയുന്നത് അവര് മധ്യമാധികാരി അഥവാ അത് ആരെയാ പറയുന്നത്? അവർക്ക് വിശ്വാസമുണ്ട്, അതായത് ഗുരുവിൽ വിശ്വാസമുണ്ട്, ഭഗവാനിൽ വിശ്വാസമുണ്ട്, എന്നാൽ അവർക്ക് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ആ ഉറപ്പ് വന്നിട്ടില്ല അല്ലെ, ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത് എന്നുള്ള ഒരു പൂർണ്ണതയിലേക്ക് അവരെത്തിയിട്ടില്ല. അവര് ചാഞ്ചാടി കളിക്കും എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെയുള്ളവരെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. ഒരു അങ്ങനെയുള്ള ഈ മധ്യമ അധികാരികളായിട്ടുള്ളവരൊരിക്കലും അസത്സംഗ ഒഴിവാക്കണം എന്നാണ് പറയുക. കാരണം അവരെ പെട്ടെന്ന് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും, അവർക്ക് ഭഗവാനുള്ള ആ ഒരു ഭക്തി ഉറച്ചിട്ടില്ലാത്തത് കൊണ്ട്. പക്ഷെ മഹാഭാഗവതർ എന്ന് പറയുന്നവര് അവര് ആര് വന്ന് പറഞ്ഞാലും അവരെയും കൂടെ ഭക്തന്മാരാക്കാൻ കഴിവുള്ളവരാണ് അല്ലെ. ഈ 3 തരം ഭക്തന്മാരാ ഉള്ളത്. ഭഗവാനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണകളില്ലാതെ ക്ഷേത്ര ആരാധനയിലും ഭഗവത് ഭക്തരുടെ ആരാധനയിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ് അഥവാ 3-ാം തരം ഭക്തർ. പ്രാകൃതർ ഭക്തർ ആരാണെന്ന് ഇവിടെ പറഞ്ഞു തരികയാണ്. അവരെന്തൊക്കെയാ ചെയ്യുന്നേ? ഭഗവാനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണകളില്ലാതെ ക്ഷേത്ര ആരാധന ചെയ്യുന്നു, ഭഗവത് ഭക്തരുടെ ആരാധന ചെയ്യുന്നു. അങ്ങനെയുള്ളവരെയാണ് പ്രാകൃത ഭക്തന്മാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 3-ാം തരം ഭക്തന്മാർ. മധ്യമ അഥവാ 2-ാം തരം ഭക്തർക്ക് ഭഗവാനെയും ഭഗവത് ഭക്തരെയും അഭിനവ ഭക്തരെയും പുതുതായി മതപരിവർത്തനം ചെയ്ത ഭക്തരെയും അഭക്തരെയും കുറിച്ച് നല്ലവണ്ണം അറിയാം. എന്നാൽ മഹാഭാഗവതന്മാർ അഥവാ 1-ാം തരം ഭക്തന്മാർ എല്ലാറ്റിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി വീക്ഷിക്കുന്നു. മാത്രവുമല്ല ഏവരുടെയും ബന്ധത്തിൽ അഥവാ ആധാരാധേയ ഭാവത്തിൽ ഭഗവാൻ സന്നിഹിതനായിരിക്കുകയും ചെയ്യുന്നു. ആകയാൽ മഹാഭാഗവതൻ ഭക്തനെയും അഭക്തനെയും സമഭാവനയോടെ ദർശിക്കുന്നു. അവരിൽ യാതൊരുവിധ വിവേചനവും കാട്ടുന്നില്ല. ശുകദേവ ഗോസ്വാമി എന്ന മഹാഭാഗവതനിൽ നിന്നും ദീക്ഷ സ്വീകരിക്കുകയാൽ
പരീക്ഷിത് മഹാരാജാവ് അത്തരമൊരു മഹാഭാഗവതനായിരുന്നു. കലിസത്വത്തോട് പോലും അദ്ദേഹം തുല്യ ദയുള്ളവനായിരുന്നു എന്നിരിക്കെ മറ്റുള്ളവരോട് ദയയെക്കുറിച്ച് എന്ത് പറയാൻ, മറ്റുള്ളവരോടുള്ള ദയയെക്കുറിച്ച് എന്ത് പറയാനാണ്? അപ്പോ ഇവിടെ അതായത് ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭഗവത്ഗീതയില് 5-ാമത്തെ അധ്യായത്തില് 18-ാമത്തെ ശ്ലോകം ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. ഇത് ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷണമാണ്. അദ്ദേഹം എല്ലാവരിലും ഭഗവാനെയാണ് ദർശിക്കുക. എല്ലാവരെയും ഒരുപോലെ കാണാൻ ആർക്ക് സാധിക്കുന്നു? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് സാധിക്കുന്നു. പക്ഷേ മധ്യമ ഭക്തന്മാരെങ്ങനെയാണ്? ഇയാൾ ഒരു ശുദ്ധ ഭക്തനാണ്, അയാള് അത്ര ഭക്തി ഇല്ലാത്ത ഒരാളാണ്, അയാൾ തീരെ ഭക്തി ഇല്ലാത്ത ഒരു ബദ്ധാത്മാവാണ്. ഇങ്ങനെയാണ് വ്യക്തികളെ കാറ്റഗറൈസ് ചെയ്ത് കാണും. പക്ഷെ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തൻ എല്ലാവരിലും ഭഗവാനെ ദർശിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, ഭഗവാൻ എല്ലാവരുടെ കൂടെ ഉണ്ട് അല്ലെ. ഒരാള് ശുദ്ധ ഭക്തിയിലേക്ക് വരുന്നത് ആ ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളില് ആ ഒരു കർട്ടൻ നീക്കിയത് കൊണ്ടാണ്. മറ്റൊരാള് ശുദ്ധഭക്തിയിലേക്ക് വരാൻ സാധിക്കാത്തത് ഭഗവാന്റെ മായാശക്തിയുടെ കർട്ടൻ, ഭഗവാനായിട്ടിട്ടതാണ് ആ കർട്ടൻ അല്ലെ. അതുകൊണ്ടാണ് അവർക്ക് വരാൻ പറ്റാത്തത്. അവരും വരണം. ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? യേയതാമാം പ്രപദ്യന്തേ തം സദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാകാൻ ഉള്ളവരാണ്. അത് ചിലപ്പോ ഈ ഒരു ജന്മം അവർക്ക് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് ബർത്തിലോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു ജന്മത്തിൽ അവർക്ക് ഭഗവാന്റെ ഭക്തന്മാരായേ പറ്റൂ. ആ ഒരു രീതിയിലാണ് ആര് കാണുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് എല്ലാവരെയും കാണുന്നത്. ജീവിതത്തിൽ പിന്നീട് ഭഗവത് ഭക്തരായി തീർന്ന നിർവ്യക്തിഗതവാദികളുടെ അഥവാ അമൂർത്തകവാദികളുടെ നിരവധി ദൃഷ്ടാന്തങ്ങൾ അതീന്ദ്രിയ പുരാവൃത്തങ്ങളിലുണ്ട്. അപ്പൊ ഇവിടെ കഴിഞ്ഞ പാരഗ്രാഫില് വേറെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശുകദേവ ബ്രഹ്മർഷി തുടക്കത്തിൽ ആരായിരുന്നു? നിർവ്യക്തിഗതവാദിയായിരുന്നു അല്ലെ, ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്ന ആളായിരുന്നു ശുകദേവ ബ്രഹ്മർഷി. പക്ഷെ അദ്ദേഹം ഭഗവത് ഭക്തനായത് എങ്ങനെയാണ്? അതായത് അദ്ദേഹം ജനിച്ച ഉടനെ തന്നെ 16-ാമത്തെ വയസ്സിലാണ് ജനിച്ചത്. ജനിച്ച ഉടനെ തന്നെ വീട് വിട്ടു പോയി. മായ പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭൗതികമായ ഒന്നിനോടും താല്പര്യം ഇല്ലാതെ അദ്ദേഹം വീട് വിട്ടു പോവുകയാണ് ചെയ്തത്, ഒരു കൗപീനം മാത്രം ധരിച്ചുകൊണ്ട്. അപ്പോ അത് കഴിഞ്ഞ് പുറകെ പോകുന്ന വ്യാസദേവന്റെ ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ മുന്നിൽ ചൊല്ലാണ്. ഏത് ശ്ലോകമാണ് ചൊല്ലി പറയുന്നത്? ശ്രീമദ് ഭാഗവതം സ്കന്ധം 10 അധ്യായം 21 വേണുഗീതം എന്ന് പറയുന്ന അധ്യായത്തിലുള്ള 5-ാമത്തെ ശ്ലോകം. ബർഹാപീഠം നടവരവപുഃ കർണയോ കർണികാരം ബിഭ്രദ്വാസ കനക കപിശം വൈജയന്തിം ച മാലാം തന്ത്രാൻ വേണോരധരസുതയാ പൂരയൻ ഗോപവൃന്ദൈർ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശത് ഗീതകീർത്തിഹി. ഈ ശ്ലോകമാണ് ചൊല്ലുന്നത് വ്യാസശിഷ്യന്മാരെ ശുകദേവ ബ്രഹ്മർഷിയുടെ മുന്നില്. അപ്പൊ ശുകദേവ ബ്രഹ്മർഷി ചിന്തിക്കുകയാണ്, ബർഹാപീഠം നടവരവപു എന്നൊക്കെ പറയുമ്പോൾ തലയിൽ മയിൽപ്പീലിയൊക്കെ ചൂടി ഭഗവാന്റെ ആ ഒരു സുന്ദരമായ ആകാരം വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. നിരീശ്വരവാദിയായിട്ടുള്ള അല്ലെങ്കിൽ നിർവ്യക്തിഗത വാദിയായിട്ടുള്ള ശുകദേവ ബ്രഹ്മർഷി അത് കേൾക്കുമ്പോൾ അത് ആരാണ്? അത്ര സുന്ദരനായിട്ടുള്ള ഒരു വ്യക്തി അല്ലെ. ആ ഒരു രൂപം അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് വരികയാണ്, തെളിഞ്ഞു വരികയാണ്. അപ്പൊ ആ ഒരു ശ്ലോകം കേട്ടിട്ടാണ് ആദ്യം തന്നെ ആകർഷണം ഉണ്ടായത്. പിന്നെ 2-ാമത്തെ ശ്ലോകം പറയുന്നത് അഹോബുകീയം സ്തനകാളകൂടം എന്ന് പറഞ്ഞ് ശൂർപ്പണക ഭഗവാനെ കൊല്ലാൻ വേണ്ടിയ സ്ഥലത്തില് വിഷം നിറച്ചുകൊണ്ട് വരികയാണ് അല്ലെ. ആ സ്ഥലം കൊടുത്ത് ഭഗവാനെ കൊല്ലണം എന്ന് ആഗ്രഹിച്ച സ്ത്രീയാണ് പൂതന. പക്ഷേ ഭഗവാനെ പാലൂട്ടിയത് കൊണ്ട് തന്നെ പൂതനയ്ക്ക് അമ്മയുടെ സ്ഥാനം കൊടുത്ത് ഗോലോക വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോയി ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ അത്രയും കാരുണ്യമുള്ളൊരു ഒരാളുണ്ടോ ഈ ലോകത്ത്? അങ്ങനെ അതാരാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. അതിനുശേഷമാണ് ശുകദേവ ബ്രഹ്മർഷി വ്യാസദേവനിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുന്നതും പഠിക്കുന്നതും അങ്ങനെ ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്ന വ്യക്തിയായി മാറിയതും അങ്ങനെയാണ്. അപ്പൊ അതും ഇവിടെ പറയുണ്ടായി. ജീവിതത്തിൽ പിന്നീട് ഭഗവത് ഭക്തരായി തീർന്ന നിർവ്യക്തിഗതവാദികളുടെ അഥവാ ഹരേ കൃഷ്ണ സമയം എത്തിക്കഴിയല്ലേ, കേട്ടോ. നിർവ്യക്തിഗതവാദികളുടെ നിരവധി ദൃഷ്ടാന്തങ്ങൾ അതീന്ദ്രിയ പുരാവൃത്തങ്ങളിലുണ്ട്. എന്നാൽ ഒരു ഭക്തൻ ഒരിക്കലും നിർവ്യക്തിഗതവാദിയായി തീരുന്നില്ല. അതീന്ദ്രിയ കൽപ്പടികളിൽ ഭക്തന്റെ സ്ഥാനം നിർവ്യക്തിഗതവാദികളുടേതിനേക്കാൾ ഉയരെയാണെന്ന് ഈ സത്യം അഥവാ നിജസ്ഥിതി തെളിയിക്കുന്നു. അതീന്ദ്രിയ പടികളിൽ നിർവ്യക്തിക പടിയിലിരിക്കുന്നവർക്ക് സത്യപ്രാപ്തിയേക്കാൾ അധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അതായത് പരമപുരുഷന്റെ അവ്യക്തികവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ആകയാൽ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമി പകർന്നു നൽകിയ ജ്ഞാനം അദ്ദേഹത്തെ ഭഗവത് സേവനം സ്വായത്തമാക്കാൻ സഹായിച്ചു.
ഈ പരിപൂർണ അവസ്ഥയെ അപവർഗം അഥവാ മോക്ഷത്തിന്റെ പരിപൂർണ അവസ്ഥ എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതം 1:2-12 നാം മുമ്പ് വിശദമാക്കിയതുപോലെ ജ്ഞാനത്തിലും പരിത്യാഗത്തിലും അത്തരം ഒരു അവസ്ഥ പ്രാപ്തമാക്കുന്നു. മാത്രവുമല്ല ശുകദേവ ഗോസ്വാമി ഉപദേശിച്ചതുപോലെ തൽഫലമായി അത് ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ പര്യവസാനിക്കുന്നു. ഇപ്പൊ ഈ ഒരു പാരഗ്രാഫിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. എന്താണ്? നിർവ്യക്തിഗതവാദികൾക്ക് പുരോഗമനത്തിന് ബുദ്ധിമുട്ട് കൂടും. പക്ഷെ ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവർക്ക് എളുപ്പത്തിൽ കാര്യം സാധിക്കും, അല്ലെ? എളുപ്പത്തിൽ അവർക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തരാകാനും ഒരു ഭക്തന്റെ അവസ്ഥയിലേക്ക്, അതീന്ദ്രിയ അവസ്ഥയിലേക്ക് പോകാനും വളരെ പെട്ടെന്ന് സാധിക്കും എന്നാണ് പറയുന്നത്. അതിന് സിമ്പിൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. നമ്മളിൽ പലരും അമ്മമാരാണ്, അല്ലെ? നമ്മൾ ഒരു കുട്ടിയെ പ്രസവിക്കുന്നത് വരെ നമുക്കൊരു കുട്ടിയെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ വാത്സല്യം കൊടുക്കാനോ നമുക്ക് സാധിക്കുന്നില്ല, അല്ലെ? പക്ഷെ നമ്മുടെ കയ്യിൽ നമ്മുടെ കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആ കുട്ടിയോടുള്ള ഒരു ഭാവവും കാണാത്ത ഒരു കുട്ടിയോടുള്ള സ്നേഹഭാവവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന, ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് പറയാണ്, അപ്പൊ നിർവ്യക്തിഗത എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ നമുക്ക് കുട്ടീന്റെ രൂപം കാണുന്നില്ല, കുട്ടീനെ കാണുന്നില്ല എങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? ആ ഒരു സ്നേഹവും ആ കുട്ടിയോട് കാണിക്കാൻ സാധിക്കില്ല, അല്ലെ? അതേസമയം നമ്മുടെ കുട്ടി നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് ആ കുട്ടീനോട് കാണിക്കാൻ പറ്റുന്ന സ്നേഹവും വാത്സല്യവും എന്താണ്? അത് അൺലിമിറ്റഡ് ആണ്, അല്ലെ? നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് വളരെ സിമ്പിൾ ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ ആണ്. ഹരേ കൃഷ്ണ. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण माताजी, हरे कृष्ण.